ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ചിക്കൻ മാക്രോണിയാണ്. അതിന് വേണ്ടിയിട്ട് 300 ഗ്രാം മാക്രോണി ഉപ്പിട്ട് വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണിത്. മാക്രോണി കുക്ക് ചെയ്യുമ്പോൾ ഓരോ കവറിലും അതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാണും, എത്ര മിനിറ്റാണ് കുക്ക് ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ചാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടത്. ഇത് 8 തൊട്ട് 10 മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു അര ക്യാപ്സിക്കം അരിഞ്ഞത്, സ്പ്രിംഗ് ഒണിയൻ എന്നിവയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ടുള്ള ചിക്കൻ ബ്രസ്റ്റ് ഞാൻ ക്യാൻഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ക്യാൻ ഇല്ലാത്തവർക്ക് നമുക്ക് ചിക്കൻ ഉപ്പിട്ട് കുരുമുളകും ഇട്ട് വേവിച്ചിട്ട് എടുക്കാം, ഇതുപോലെ തന്നെ. പിന്നെ അടുത്തതായിട്ടിരിക്കുന്ന പാസ്ത സോസാണ്. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഒരുപാട് അങ്ങ് ഫ്രൈ ആയിട്ട് വരുമെന്ന് ആവശ്യമൊന്നുമില്ല, ഒന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. അപ്പോൾ ഇത് വരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഇച്ചിരി ഗരം മസാലയാണ്. നമുക്കൊരു മണമൊക്കെ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ചിക്കൻ ബ്രസ്റ്റ് ചേർക്കാം. അപ്പോൾ ഇത് വേവിച്ചതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കത് നന്നായിട്ട് ഉടച്ച് ഈ വെജിറ്റബിളുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിലേക്ക് നമ്മൾ പാസ്ത സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 400 ഗ്രാം എടുത്തുള്ളതുകൊണ്ട് ഇതൊരു വലിയ ബോട്ടിലായതുകൊണ്ട് ഇതിൻ്റെ പകുതി മാത്രമേ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്തിൽ മാക്രോണി ഇട്ട് ഇളക്കുന്ന സമയത്ത് നല്ല ക്രീമി ആയിട്ടിരുന്നാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ മാക്രോണി ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കണം. അപ്പം ഡ്രൈ ആകരുത്. നമുക്ക് ഈ സോസൊക്കെ ഇതിനകത്തിൽ ഇച്ചിരി ജ്യൂസി ആയിട്ടിരിക്കണം, അന്നേരമാണ് നമുക്ക് കഴിക്കുന്നതിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ മാക്രോണി റെഡി ആയിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നമുക്കിതാക്കി ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് സ്പ്രിംഗ് ഒണിയനും കൂടെ ഇട്ട് കൊടുത്ത് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, വളരെ ഈസിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ചിക്കൻ മാക്രോണി. സോ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.